ഹലോ ഫ്രണ്ട്സ്, ഷാഡോ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് ആലപ്പുഴ ജില്ലയുടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ നിലവിലെ വേക്കൻസി എന്ന് പറയുന്നത് വേക്കൻസി ഒന്നും ഇല്ല എന്നാണ് കാണുന്നത്. സ്റ്റാറ്റസ് ഓഫ് പോസ്റ്റ് പരിശോധിച്ച് നോക്കുമ്പോൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ വേക്കൻസി ഒന്നും കാണുന്നില്ല. അപ്പോൾ വേക്കൻസി ഒന്നും ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇനി വേക്കൻസി വരുന്ന മുറയ്ക്ക് ഏതാണ് ഇതിൻ്റെ അഡ്വൈസ് പോവുക, അതിൻ്റെ അഡ്വൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏത് റൊട്ടേഷൻ ആണെന്നുള്ള ആ ഒരു കാര്യവും കഴിഞ്ഞ റൊട്ടേഷൻ എവിടെ നിൽക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് നോക്കിയിട്ട് റാങ്ക് ലിസ്റ്റോട്ട് പോകാം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എത്ര ടോട്ടൽ അഡ്വൈസ് എന്ന് വെച്ചാൽ 12 അഡ്വൈസാണ് നൽകപ്പെട്ടിരിക്കുന്നത്. അതിൽ OC 11 റാങ്ക് വരെയും ഈഴവ അപ് ടു OC ആണ്. SC ST OBC എന്നിവ റൊട്ടേഷൻ ആയിട്ടില്ല. മുസ്ലിം 21 റാങ്ക് വരെയും LC AI സപ്ലിമെൻ്ററി 1 വരെയും വിശ്വകർമ്മ 1 വരെയും സപ്ലിമെൻ്ററി 1 വരെയും ബാക്കി ഏതും റൊട്ടേഷൻ ആയിട്ടില്ല എന്നാണ് അതിൻ്റെ റൊട്ടേഷൻ ചാർട്ട്. കഴിഞ്ഞ റൊട്ടേഷൻ ചാർട്ട് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, കഴിഞ്ഞ പ്രാവശ്യം 12 ഒഴിവ് നികത്തപ്പെട്ടത് കൊണ്ട് ആണ് കഴിഞ്ഞ പ്രാവശ്യത്തെ ആ ഒരു ഒഴിവിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നിലവിൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഷോർട്ട് ലിസ്റ്റിൽ ആൾക്കാർ ഉൾപ്പെടുത്തി എറണാകുളത്തായിരിക്കും അല്ലെങ്കിൽ കൊല്ലത്തായിരിക്കും ഇതിൻ്റെ ടെസ്റ്റ് നടത്തിയിട്ടുണ്ടാവുക. അപ്പോൾ മിക്കവാറും എറണാകുളം ആകാനാണ് സാധ്യത. എറണാകുളത്ത് ടെസ്റ്റ് നടത്താനാണ് സാധ്യത. അപ്പോൾ അതിൻ്റെ ടെസ്റ്റ് നടത്തി ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എത്ര ആൾക്കാർ ഉൾപ്പെടുത്തി എന്ന് നോക്കണം മുമ്പായിട്ട് കഴിഞ്ഞ റൊട്ടേഷൻ ഏത് ഭാഗത്താണ് നിൽക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ കഴിഞ്ഞ റൊട്ടേഷൻ എന്ന് പറയുന്നത് LCAI എന്ന് പറയുന്ന ആ ഒരു കാൻഡിഡേറ്റിനെ എടുത്തിട്ടാണ് നിൽക്കുന്നത്. അതായത് സപ്ലിമെൻ്ററി ലിസ്റ്റിൽ അടുത്തിലാണ് നിൽക്കുന്നത്. അതിൽ വർഗീസ് AJ എന്ന് പറഞ്ഞ ആൾക്കാണ് അവസാനമായി അഡ്വൈസ് നൽകപ്പെട്ടുള്ളത്. അവസാനം അഡ്വൈസിൻ്റെ നില എന്ന് പറയുന്നത് OC 3 BC 2 അതേപോലെ തന്നെ NJD വകയിൽ 6 അങ്ങനെ ടോട്ടൽ അഡ്വൈസ് NJD ഉൾപ്പെടെ 6 + 6 12 അഡ്വൈസ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രഷ് 6 ഉള്ളൂ. പക്ഷേ NJD 6 വന്നതുകൊണ്ടാണ് 12 അഡ്വൈസ് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിട്ടുള്ളതായിട്ട് കാണുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇനി ഇതിൻ്റെ നിലവിൽ റാങ്ക് ലിസ്റ്റിൻ്റെ എന്താണ് കാര്യങ്ങൾ, ഇതിൻ്റെ അടുത്ത റൊട്ടേഷൻ ഏതാണ് പോകുന്നത് നോക്കി കഴിഞ്ഞാൽ ഇനി TPO എന്ന് പറയുന്നത് 3 ടേണാണ് ഉണ്ടായിരുന്നത്. അതിൽ 1 ടേൺ ഫില്ലായല്ലോ. ഇനി അടുത്ത ടേൺ എന്ന് പറയുന്നത് ഒരു OC ടേണായിരിക്കും കയറുക. ഫസ്റ്റ് റാങ്കിനാണ് അടുത്ത അഡ്വൈസ് കിട്ടുന്നത്. അടുത്തത് അതായത് ഇതിൽ ബൈ ട്രാൻസ്ഫർ ലിസ്റ്റ് ഉണ്ടോയെന്ന് ഞാൻ നോക്കിയപ്പോൾ ബൈ ട്രാൻസ്ഫർ ലിസ്റ്റ് ഇല്ല, നില്ലെന്നാണ് കണ്ടിട്ടുള്ളത്. ആ ബൈ ട്രാൻസ്ഫർ ഇല്ലാത്തതുകൊണ്ട് അടുത്തൊരു OC ടേൺ വരുന്നത് 1 റാങ്കിനാണ് കൊടുക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് 22 കഴിഞ്ഞ് 24 SC ആയിരിക്കും അഡ്വൈസ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഒരു OCയും ഒരു SCയുമാണ് അടുത്ത ഒരു 2 ഒഴിവ് വരുമ്പോൾ പോകുന്നത്. റാങ്ക് ലിസ്റ്റ് നോക്കാം. റാങ്ക് ലിസ്റ്റ് നമ്പർ 880/2023 DOA 405/2021 എഫക്ട് ചെയ്യുന്നത് 17/10/2023 ഈ റാങ്ക് ലിസ്റ്റ് എഫക്ട് ചെയ്യുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതിൽ ആദ്യത്തെ റാങ്ക് എന്ന് പറഞ്ഞാൽ ശ്രീജിത്ത് S OBC ആണ്. അദ്ദേഹത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അമീർ ഷാ KA 2ാം റാങ്കുകാരനാണ്. അതേപോലെ 3ാം റാങ്ക് എന്ന് പറയുന്നത് ജിതിൻ K കൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ. അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാ ആൾക്കാർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒഴിവുകൾ വരുന്ന മുറയ്ക്ക് ഫസ്റ്റ് റാങ്കും അതേപോലെ തന്നെ ഇതിൻ്റെ അടുത്ത SC എന്ന് പറയുന്ന ജിതിൻ P കൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾക്കാർക്കും അടുത്ത 2 ഒഴിവ് വരുമ്പോൾ വേക്കൻസി ഫില്ലാകുന്നത്, അതായത് അഡ്വൈസ് നൽകുന്നത്. അപ്പോൾ ആ വ്യക്തികൾ നന്നായിട്ടൊന്ന് വർക്ക് ചെയ്ത് ആദ്യഘട്ടത്തിലുള്ള അഡ്വൈസ് നടത്താനായിട്ട് ശ്രമിക്കുക. ഓക്കെ, വിവരാവകാശം കാര്യങ്ങളൊക്കെ കൊടുത്ത് ബാക്കിയുള്ള റാങ്ക് ലിസ്റ്റിലുള്ള ആൾക്കാർക്കും ശ്രമിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും പോസ്റ്റ് ക്രിയേഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്ന ശേഷം ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇതിൻ്റെ നിലവിൽ റാങ്ക് ലിസ്റ്റ് വന്നു, നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ മാർക്കോ അല്ല അങ്ങനെ വല്ല പ്രശ്നങ്ങൾ മാർക്കിൽ വല്ല കുറവാണ് എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇതിൻ്റെ 335 രൂപ അടച്ച് OMR കോപ്പിക്ക് OMR കോപ്പി നോക്കി മാർക്ക് ഉണ്ടോ നോക്കുക. അതോടൊപ്പം തന്നെ OMR കോപ്പിക്ക് അപേക്ഷിക്കുന്നതോടൊപ്പം തന്നെ 85 രൂപ അടച്ച് റീവാലുവേഷൻ, ഇതിൻ്റെ മാർക്ക് എനിക്ക് കൂടുതൽ അല്ല എനിക്ക് കുറവാണെന്ന് പറഞ്ഞിട്ട് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അത് നോക്കിയിട്ട് മാനുവലായി നോക്കിയിട്ട് തിരുത്തുമായിരിക്കും. ഓക്കെ, അപ്പോൾ അതും ശ്രദ്ധിക്കുക. അതേപോലെ റാങ്ക് ലിസ്റ്റിൽ നിലവിലുള്ള ആൾക്കാരിലായിരിക്കും ജോലി ഉണ്ടെങ്കിൽ അതുകൂടെ നോക്കിയിട്ട് ജോലി ഇല്ലാത്ത ആൾക്കാരെ കണ്ടുപിടിച്ച് അതിൽ എന്താ പറയുക, അവരുടെ റിംഗ്ലിഷ്മെൻറ്റ് 15 ദിവസത്തിനുള്ളിൽ ഈ 3 അപേക്ഷ, അതായത് 1 റാങ്ക് ലിസ്റ്റ് എന്ന് ഒഴിവാകൽ, റിംഗ്ലിഷ്മെൻറ്റ് 2 OMR കോപ്പിക്ക് അപേക്ഷിക്കൽ 3 ഇതിൻ്റെ നിലവിൽ മാർക്ക് കുറവുണ്ടെങ്കിൽ ആ ഒരു മാർക്ക് കുറവിൻ്റെ കാര്യം സൂചിപ്പിച്ചുകൊണ്ട് അതിൻ്റെ അപേക്ഷ, അതായത് റീവാലുവേഷൻ്റെ അപേക്ഷ എന്നിവ 15 ദിവസത്തിനകം അപേക്ഷിക്കേണ്ടതാണ് എന്നുള്ള കാര്യം കൂടെ ഞാൻ പറഞ്ഞുകൊള്ളുന്നു. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ റിംഗ്ലിഷ്മെൻറ്റിനും അതേപോലെ തന്നെ റിംഗ്ലിഷ്മെൻറ്റിൻ്റെ കാര്യം ഞാൻ ചെയ്തിട്ടില്ല. അതേപോലെ റീവാലുവേഷന് OMR എങ്ങനെ അപേക്ഷിക്കുക എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ എന്തായാലും നോക്കിയിട്ട് അതേപോലെ തന്നെ ചെയ്യുക. ഓക്കെ, പ്രൊഫൈൽ വഴിയാണ് ഫീസ് അടയ്ക്കേണ്ടത്. മാക്സിമം കാർഡ് വെച്ച് ചെയ്യുക, ചിലപ്പോൾ എററാകാൻ സാധ്യതയുണ്ട്. GPay ചെയ്ത് കഴിഞ്ഞാലോ മറ്റുള്ള UPI വഴി ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എററാകാൻ സാധ്യതയുണ്ട്, പൈസ പോകാൻ സാധ്യതയുണ്ട്. കാർഡാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. കാർഡാകുമ്പോൾ പിന്നെ OTP സിസ്റ്റത്തിലാണല്ലോ.
അപ്പോൾ പ്രശ്നമില്ല. അപ്പോൾ എന്തായാലും ആ രീതിക്ക് തന്നെ ചെയ്യുക. ക്രെഡിറ്റ് കാർഡ് ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ചെയ്യുക. അപ്പോൾ ഈ ഒരു വിവരം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു കിടിലൻ ഇൻഫർമേഷനുമായി ക്ലാസ്സുമായി വീഡിയോമായി വീണ്ടും തിരിച്ചെത്താം. അതുവരെ സൈനിങ് ഓഫ് ഹാരിസ്. ഗുഡ് ബൈ.